ഏപ്രിൽ 25 വേൾഡ് മലേറിയ ഡേ. ഈ രോഗത്തെപ്പറ്റി അവബോധം സൃഷ്ടിക്കാനും ഈ രോഗത്തെ നിയന്ത്രിക്കാനും ആത്യന്തികമായിട്ട് ഉന്മൂലനം ചെയ്യാനുമായിട്ട് എല്ലാ വർഷവും ഏപ്രിൽ 25-ന് ലോക മലേറിയ ദിനമായിട്ട് ആചരിക്കുന്നു. മലേറിയ നിയന്ത്രണവും അതിനെ പ്രതിരോധിക്കുന്നതിനായിട്ടുള്ള ആവശ്യം ഉയർത്തിക്കാണിച്ചുമാണ് WHO 2007-ൽ ഈ ഒരു ദിനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പെൺ അനോഫിലസ് കൊതുകുകൾ നമ്മുടെ ശരീരത്തിലേക്ക് കടിക്കുന്നത് മൂലം പ്ലാസ്മോഡിയം പാരസൈറ്റുകൾ ശരീരത്തിലേക്ക് എത്തിപ്പെടുകയും ഈ രോഗം വ്യാപിക്കുകയുമാണ് ചെയ്യുന്നത്. സർ റൊണാൾഡ് റോസാണ് ആദ്യമായിട്ട് ഈ മലേറിയ പടർത്തുന്നതിന് കാരണമായിട്ടുള്ള പ്ലാസ്മോഡിയം പാരസൈറ്റിനെ കണ്ടുപിടിച്ചത്. മലേറിയ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ശരീരഭാഗമാണ് പ്ലീഹ എന്ന് പറയുന്നത്. പനി, തലവേദന, ഓക്കാനം, ബോഡി പെയിൻ തുടങ്ങിയവയാണ് മലേറിയയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഓരോ വർഷവും മലേറിയ ദിനത്തിനായിട്ട് ഓരോ തീമുകൾ സെലക്ട് ചെയ്യാറുണ്ട്. ഈ വർഷത്തിലെ മലേറിയ ദിനത്തിലെ തീം എന്ന് പറയുന്നത് മലേറിയ എൻഡ്സ് വിത്ത് അസ്, റീഇൻവെസ്റ്റ്, റീഇമാജിൻ, റീഇഗ്നൈറ്റ് എന്നതാണ്.